ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പാലട പായസമാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. ഇന്നെന്താ നമ്മൾ പായസം വയ്ക്കാൻ കാരണം, അങ്ങനെ നമ്മളിന്ന് 1K എത്തിയേക്കാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിന്നിവിടെ പായസം ആണിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് പായസം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാലട പായസമാണല്ലോ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. ഇത് നമുക്കൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ആദ്യം നമുക്ക് ചെയ്യേണ്ട സ്റ്റെപ്പ് അതാണ്. അങ്ങനെ നമ്മുടെ പാലിവിടെ തിളച്ചു വരുന്നുണ്ട്. പാല് തിളച്ചു വരട്ടെ കേട്ടോ. താഴെ പോവാതെ ശ്രദ്ധിക്കണേ. പാല് തിളച്ചു വരുമ്പോൾ നമുക്കൊന്ന് തീയൊന്ന് കുറച്ച് വയ്ക്കാം. കണ്ടോ, പാല് തിളച്ചു വന്നു. ഇപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചു കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര മധുരത്തിന് ഞാൻ എടുക്കുന്ന അളവ് ഇപ്പോൾ 1/2 കപ്പാണ് എടുത്തേക്കുന്നത്. ഓരോരുത്തരുടെ മധുരത്തിന് ഞങ്ങൾക്ക് മധുരമൊക്കെ ഇഷ്ടമാണ്. ഇപ്പം എല്ലാവർക്കും അത്ര മധുരം ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഓൾറെഡി ഒന്ന് തിളപ്പിച്ചെടുത്തല്ലോ പാല്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കറൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് വെയിറ്റ് ഇടുക. കുക്കറിൻ്റെ വെയിറ്റ് ഇട്ട് തന്നെ വേണം നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാനായിട്ട്. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഈ വെയിറ്റ് ഇട്ട് നമ്മൾ കുക്കർ അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഒരു പയ്യൊരു സൗണ്ടൊക്കെ കേൾക്കും. ഒന്നും പേടിക്കണ്ട, അത് വിസിലടിച്ചോട്ടെ. 2 വിസിലടിക്കും. 2 വിസിലടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ സൗണ്ട് കേൾക്കുന്ന ഓർത്ത് നിങ്ങൾ എന്താ പുറത്തേക്ക് വരുന്ന അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചെറിയ തീയിൽ വയ്ക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടൊരു 1/2 മണിക്കൂർ, ഞാനിപ്പോൾ ഏകദേശം ഒരു 1/2 മണിക്കൂറത്തേക്കാണ് ഇത് വെച്ചേക്കുന്നത്. അത് അവിടെ ഇരുന്ന് പയ്യെ വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാം. നമുക്കിപ്പോൾ പാലിലേക്ക് അട വേണമല്ലോ പാലട തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡിമെയ്ഡ് അട വാങ്ങിക്കുകയാണ് ചെയ്ത അരിയുടെ. അത് നമ്മൾ നല്ലോണം കഴുകിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളം കൂടുതൽ വെച്ച് വേവിച്ചെടുക്കണേ, അല്ലെങ്കിൽ ഒരുമാതിരി ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര കുറുകിയൊരവസ്ഥ വരും. അപ്പം നമുക്ക് അടയൊന്ന് നമുക്ക് സെപ്പറേറ്റ് മാറ്റി വയ്ക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ പാലിവിടെ ഒരു 1/2 മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം, 2 വിസിലൊക്കെ അടിച്ചു 1/2 മണിക്കൂറിന് ശേഷം, ഞാൻ എന്താ ഇവിടെ വെയിറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, പിങ്ക് കളറിൽ തന്നെ നമുക്കിവിടെ പാല് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് നമുക്ക് ഇവിടെ നമ്മൾ വാരി വെച്ച ആ അടയുണ്ടല്ലോ വെള്ളമൊക്കെ മാറ്റാനായിട്ട് വാരി വെച്ചിടുന്നത്, അതെടുത്ത് ഇതിലേക്ക് ഇടാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. മധുരം കുറവാണെങ്കിൽ മധുരം ഇട്ട് കൊടുക്കുക. എനിക്ക് കറക്റ്റ് വരുന്നു മധുരം, അപ്പോൾ വേറെ ഇടേണ്ടി വന്നില്ല. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതീയിൽ വെച്ചിട്ട് ഒരു 1/2 മണിക്കൂറും കൂടി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പാല് നല്ലോണം കുറുകി വരും. കണ്ടോ, അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പാലടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ ഈ സദ്യയിലൊക്കെ കിട്ടുന്ന സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് പായസം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.